Hello everyone. In this video, we will discuss the topic plumbing tools and machineries. We will discuss different type of plumbing tools. അതിൽ ആദ്യം നമ്മൾ പറയുന്നത് പൈപ്പ് റഞ്ചസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എന്താണ് പൈപ്പ് റഞ്ച്? എന്താണ് പൈപ്പ് റഞ്ചിന്റെ യൂസ്? പൈപ്പ് റഞ്ചസ് ആർ യൂസ്ഡ് ഫോർ ഹോൾഡിംഗ് ആൻഡ് ഗ്രിപ്പിംഗ് ഓഫ് പൈപ്പ്, അതുപോലെ തന്നെ അസംബ്ലിംഗ് ആൻഡ് ഡിസ്മാൻഡ്ലിംഗ് ഓഫ് പൈപ്പ് ആൻഡ് പൈപ്പ് ഫിറ്റിംഗ്. പൈപ്പിനെ ഹോൾഡ് ചെയ്യാനും ഗ്രിപ്പ് ചെയ്യാനും വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണെന്ത്? പൈപ്പ് റഞ്ചസ് എന്ന് പറയുന്നത്. അതുപോലെ പൈപ്പിനെയും പൈപ്പ് ഫിറ്റിംഗ്സിനെയും ഒക്കെ അസംബിൾ ചെയ്യാനും ഡിസ്മാൻഡിൽ ചെയ്യാനും വേണ്ടി പ്ലംബേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു ടൂളാണെന്ത്? പൈപ്പ് റഞ്ച്. നമ്മൾ ഈ പൈപ്പ് റഞ്ച് ഡിഫറെൻറ്റ് ടൈപ്പ് പൈപ്പ് റേഞ്ചസ് ഉണ്ട്. ഇതിൽ ഏത് പൈപ്പ് റഞ്ചാണ് അല്ലെങ്കിൽ പൈപ്പ് റഞ്ചസിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് പൈപ്പിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ്. പൈപ്പിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ് നമ്മൾ റഞ്ച് ഏതാണെന്ന് സെലക്ട് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് പൈപ്പ് റഞ്ചസിനെ പറ്റിയിട്ടാണ്. അതിൽ ആദ്യത്തേത് സ്റ്റിൽസൺ പൈപ്പ് റഞ്ച്. ഇതൊരു ഹെവി ഡ്യൂട്ടി ടൂളാണ്. അതായത് റഫ് ആൻഡ് ഹെവി വർക്ക്സ് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെവി ഡ്യൂട്ടി ടൂളാണ് ഈ സ്റ്റിൽസൺ പൈപ്പ് റഞ്ച് എന്ന് പറയുന്നത്. ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് എന്ത്? സ്റ്റിൽസൺ പൈപ്പ് റഞ്ച്. ഇവിടെ ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതിൻ്റെ യൂസ് ചെയ്യുന്ന ലിമിറ്റ്. അതായത് ഈ പൈപ്പ് റഞ്ച് നമ്മൾ യൂസ് ചെയ്യുന്നത് 15 mm to 50 mm ഡയമീറ്റർ വരെയുള്ള പൈപ്പുകൾക്കാണ്. ഇവിടെ റേഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്? 15 mm to 50 mm ഡയമീറ്റർ സൈസുള്ള പൈപ്പുകൾക്കാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഈ സ്റ്റിൽസൺ പൈപ്പ് റഞ്ച് യൂസ് ചെയ്യുന്നത്. 15 mm മുതൽ 50 mm ഡയമീറ്റർ വരെയുള്ള പൈപ്പുകൾക്ക്. ഇനി ഈ പൈപ്പ് റഞ്ചിൻ്റെ പാർട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഇതിനൊരു മൂവബിൾ ജോ ഉണ്ടാവും, ഒരു ഹാൻഡിൽ ഉണ്ടാവും. ഹാൻഡിലിൻ്റെ മൂവബിൾ ജോയുടെ ഫേസ് ചെയ്യുന്ന പാർട്ടിൽ ഇതുപോലെ ടീത്തുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഇത് രണ്ടിൻ്റെ ഇടയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പൈപ്പിനെ ഹോൾഡ് ചെയ്യുന്നത്. ഇനി ഈ മൂവബിൾ ജോ ഉള്ള ഹാൻഡിൽ പാർട്ടിനെയും ഹാൻഡിലിനെയും തമ്മിൽ ഒരു പിവോട്ട് വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും? കണക്ട് ചെയ്തിട്ടുണ്ടാവും. അത് രണ്ടിൻ്റെ ഇടയിൽ ഒരു അഡ്ജസ്റ്റിംഗ് നട്ടും ഉണ്ടാവും. ഇതുപോലെ ഈ അഡ്ജസ്റ്റിംഗ് നട്ട് ടേൺ ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൂവബിൾ ജോ ടു ആൻഡ് ഫ്രോ മൂവ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ പൈപ്പ് സൈസിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു റഞ്ച് ഉപയോഗിച്ചിട്ട് പൈപ്പ് ഹോൾഡ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ടൈപ്പ് പൈപ്പ് റഞ്ചാണ് ചെയിൻ പൈപ്പ് റഞ്ച്. ഇത് നമ്മൾ കുറച്ചും കൂടെ വലിയ സൈസ് ഡയമീറ്റർ ഉള്ള പൈപ്പുകൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റഞ്ചാണ്. അതായത് 50 mm to 150 mm വരെ, 50 mm മുതൽ 150 mm വരെയുള്ള പൈപ്പ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റഞ്ചാണ് എന്ത്? ചെയിൻ പൈപ്പ് റഞ്ച് എന്ന് പറയുന്നത്. 50 mm to 150 mm ഡയമീറ്റർ വരെയുള്ള പൈപ്പിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റഞ്ചാണ് ചെയിൻ പൈപ്പ് റഞ്ച്. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ അറ്റത്ത് ഒരു ചെയിൻ ഉണ്ടാവും. ആ ചെയിനിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൈപ്പ് സൈസിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇവിടെ പൈപ്പ് ഹോൾഡ് ചെയ്യുന്നത്. ഇത് സിലിണ്ടറിക്കൽ വർക്ക്സിനും അതുപോലെ ഇറഗുലർ വർക്ക്സിനും ഒക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് റഞ്ചാണ്. സിലിണ്ടറിക്കൽ പൈപ്പുകളെയും ഇറഗുലർ ഷേപ്പുള്ള പൈപ്പുകളെയൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പൈപ്പ് റഞ്ചാണ് എന്ത്? ചെയിൻ പൈപ്പ് റഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ ചെയിൻ പൈപ്പ് റഞ്ച് 50 mm ഡയമീറ്ററിന് താഴെയുള്ള പൈപ്പിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇവിടുന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ചെയിൻ പൈപ്പ് റഞ്ച് നമ്മൾ യൂസ് ചെയ്യുന്നത് 50 mm to 150 mm ഡയമീറ്റർ വരെയുള്ള പൈപ്പുകളെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നെക്സ്റ്റ് ടൈപ്പ് റഞ്ച് സ്ട്രാപ്പ് റഞ്ച്. സ്ട്രാപ്പ് റഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ട്യൂബുലർ സർഫസിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റഞ്ചാണ്. അതായത് ഇത് ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ എൻഡിൽ ഇതുപോലെ ഒരു മെറ്റാലിക് സ്ട്രാപ്പാണ് ഉണ്ടാവുക. നമ്മൾ ഫിനിഷ് ചെയ്ത ട്യൂബുലർ സർഫസിലൊക്കെ സ്ക്രാച്ചസ് ഒക്കെ അവോയ്ഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഡാമേജസ് വരാതെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് റഞ്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രാപ്പ് റഞ്ച് യൂസ് ചെയ്യുന്നത് ഫിനിഷ്ഡ് ട്യൂബുലർ സർഫസിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഡാമേജസും മാർക്കിംഗ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിനിഷ്ഡ് ട്യൂബുലർ സർഫസിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന റഞ്ചാണ് എന്ത്? സ്ട്രാപ്പ് റഞ്ച് എന്ന് പറയുന്നത്. ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക. മെറ്റാലിക് സ്ട്രാപ്സ് ആണ് ഉണ്ടാവുക. ഈ മെറ്റാലിക് സ്ട്രാപ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ പൈപ്പ് സൈസിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പൈപ്പ് ഹോൾഡ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ഫുട് പ്രിന്റ് റഞ്ച്. ഇത് കൺഫൈൻഡ് പ്ലേസസിൽ, അതായത് ഏരിയ ലിമിറ്റേഷൻ ഉള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് റഞ്ചാണ്. അതായത് കൺഫൈൻഡ് പ്ലേസസിൽ പൈപ്പിനെ ഹോൾഡ് ചെയ്യാനും
ടേൺ ചെയ്യാനും വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണെന്ത് ഫുട് പ്രിന്റ് പൈപ്പ് റെഞ്ച്. ഇതിന് ഒരു ഇൻവേർഡ് ഫേസിംഗ് ടീത്തുള്ള ഒരു ഹാൻഡിലും ഉണ്ടാവും, ഔട്ട്വേർഡ് ഫേസിംഗ് ടീത്തുള്ള ഒരു ഹാൻഡിലും ഉണ്ടാവും. ഈ ഇൻവേർഡ് ഫേസിംഗ് ടീത്തുള്ള ഹാൻഡിൽ ഇതുപോലെ അഡ്ജസ്റ്റിംഗ് ഹോൾസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഔട്ട്വേർഡ് ഫേസിംഗ് ടീത്തുള്ള ഹാൻഡിൽ ഒരു ഹോളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഈ ഇൻവേർഡ് ഫേസിംഗ് ടീത്തുള്ള ഹാൻഡിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഔട്ട്വേർഡ് ഫേസിംഗ് ടീത്തുള്ള ഹാൻഡിലേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ഇൻസേർട്ട് ചെയ്തതിനു ശേഷം നമ്മുടെ പൈപ്പ് സൈസിനനുസരിച്ചിട്ട് നമുക്ക് ഈ പിവോട്ട് പിന്ന് കൊണ്ട് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഹോൾ സെലക്ട് ചെയ്യാം. കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഹോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത് പൈപ്പ് സൈസിനനുസരിച്ചിട്ടാണ്. പൈപ്പ് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറസ്പോണ്ടിങ് ഹോൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പർട്ടിക്കുലർ പൈപ്പ് സൈസിനനുസരിച്ചുള്ള ഹോൾ സെലക്ട് ചെയ്തിട്ട് ആ പൈപ്പ് എന്ത് ചെയ്യാൻ പറ്റും, ഹോൾഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ നമ്മൾ പൈപ്പ് ഹോൾഡ് ചെയ്യുകയും ടേൺ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഫുട് പ്രിന്റ് റെഞ്ച് എന്ന് പറയുന്നത് കൺഫൈൻഡ് പ്ലേസസിൽ പൈപ്പിനെ ഗ്രിപ്പ് ചെയ്യാനും ടേൺ ചെയ്യാനും വേണ്ടി ഉപയോഗിക്കുന്ന റെഞ്ചാണെന്ത് ഫുട് പ്രിന്റ് റെഞ്ച്. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈപ്പ് പൈപ്പ് റെഞ്ചസ്. ഇനി നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പ്ലംബിംഗ് ടൂളാണ് പൈപ്പ് വൈസ്. പൈപ്പ് വൈസ് എന്ന് പറയുന്നത് പൈപ്പിനെ ഹോൾഡ് ചെയ്യാനും ലൊക്കേറ്റ് ചെയ്യാനും വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസിനെയാണ് നമ്മൾ പൈപ്പ് വൈസ് എന്ന് പറയുന്നത്. പൈപ്പിനെ ഹോൾഡ് ചെയ്യാനും ഒരു പർട്ടിക്കുലർ വർക്കിന് വേണ്ടിയിട്ട് പൈപ്പിനെ ഹോൾഡ് ചെയ്യാനും ലൊക്കേറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്ന ഡിവൈസുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പൈപ്പ് വൈസ് എന്ന് പറയുന്നത്. പൈപ്പ് വൈസ് ഹോൾഡ് ചെയ്യുന്നത് 63 mm ഡയമീറ്റർ വരെയുള്ള പൈപ്പുകളെയാണ്. 63 mm ഡയമീറ്റർ വരെയുള്ള പൈപ്പിനെയാണ് ഒരു ഓർഡിനറി പൈപ്പ് വൈസിനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് പൈപ്പ് വൈസിൻ്റെ ഫിഗർ എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു ഫിക്സഡ് ജോ ഉണ്ടാവും, ഫിക്സഡ് ടീത്തുള്ള ഒരു ജോ ഉണ്ടാവും. പിന്നെ മൂവബിൾ ആയിട്ടുള്ള ത്രെഡഡ് പാർട്ടിൽ മൂവ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലൊരു ജോ ഉണ്ടാവും. ഇതിനിടയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പൈപ്പിനെ ഹോൾഡ് ചെയ്യുകയും ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ പൈപ്പ് വൈസ് എന്ന് പറയുന്നത് പൈപ്പിനെ ഹോൾഡ് ചെയ്യാനും ലൊക്കേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഡിവൈസ് ആണെന്ത് പൈപ്പ് വൈസ് എന്ന് പറയുന്നത്. അതിന് 63 mm ഡയമീറ്റർ വരെയുള്ള പൈപ്പുകളെയാണ് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇനി നെക്സ്റ്റ് ടൈപ്പ് പൈപ്പ് വൈസ് പോർട്ടബിൾ ഫോൾഡിംഗ് പൈപ്പ് വൈസ്. പോർട്ടബിൾ ഫോൾഡിംഗ് പൈപ്പ് വൈസ് എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ ഒരു വർക്ക് പ്ലേസിൽ നിന്ന് മറ്റൊരു വർക്ക് പ്ലേസിലേക്ക് ഈസിലി ക്യാരി ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പൈപ്പ് വൈസിനെയാണ് നമ്മൾ പോർട്ടബിൾ ഫോൾഡിംഗ് പൈപ്പ് വൈസ് എന്ന് പറയുന്നത്. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ അതിനെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് ഒരു വർക്ക് പ്ലേസിൽ നിന്ന് മറ്റൊരു വർക്ക് പ്ലേസിലേക്ക് ഈസിലി എന്ത് ചെയ്യാൻ പറ്റും, ക്യാരി ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള പൈപ്പ് വൈസിനെയാണ് നമ്മൾ പോർട്ടബിൾ ഫോൾഡിംഗ് പൈപ്പ് വൈസ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ടൈപ്പ് പൈപ്പ് വൈസ് ചെയിൻ പൈപ്പ് വൈസ്. ചെയിൻ പൈപ്പ് വൈസ് ലാർജർ സൈസ് പൈപ്പുകളെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പ് വൈസാണ്. അതായത് 200 mm ഡയമീറ്റർ വരെയുള്ള പൈപ്പുകളെ 200 mm ഡയമീറ്റർ വരെയുള്ള ലാർജർ ഡയമീറ്റർ പൈപ്പുകളെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വൈസാണെന്ത് ചെയിൻ പൈപ്പ് വൈസ് എന്ന് പറയുന്നത്. ഇതിനൊരു ഫിക്സഡ് ജോയും ഒരു ചെയിനും അതിനിടയിലാണ് എന്ത് ചെയ്യുന്നത്, പൈപ്പിനെ ഹോൾഡ് ചെയ്യുന്നത്. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു ഫിക്സഡ് ജോ ഉണ്ടാവും. ആ ജോയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ടീത്തുകൾക്കിടയിലും ചെയിനും ഇടയിലാണ് എന്ത് ചെയ്യുന്നത്, പൈപ്പിനെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർത്തോക്കേണ്ട കാര്യം അപ് ടു 200 mm ഡയമീറ്റർ സൈസ് വരെയുള്ള പൈപ്പുകളെ ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വൈസാണ് എന്ത് ചെയിൻ പൈപ്പ് വൈസ്. ഇനി നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പ്ലംബിംഗ് ടൂള് പൈപ്പ് കട്ടർ. ഒരു പൈപ്പ് കട്ടർ പൈപ്പിൽ ഒരു സ്ക്വയർ കട്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ്. അതായത് ഒരു വീൽ പൈപ്പ് കട്ടർ എന്ന് പറയുന്ന പൈപ്പിൽ ഒരു സ്ക്വയർ കട്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ്. ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് വീൽ പൈപ്പ് കട്ടർ. ഈ വീൽ പൈപ്പ് കട്ടറിൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ട് എന്ന് പറയുന്നത് ഒരു കട്ടർ വീല്, 2 ഗൈഡ് റോളേഴ്സ്, ഒരു അഡ്ജസ്റ്റിംഗ് സ്ക്രൂ. ഇത്രയാണ് ഈ ഒരു വീൽ പൈപ്പ് കട്ടറിൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ട്. ഈ കട്ടർ വീലിനും ഗൈഡ് റോളേഴ്സിനിടയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കട്ട് ചെയ്യേണ്ട പൈപ്പ് ഫിക്സ് ചെയ്യുന്നത്. അതിനുശേഷം ഈ അഡ്ജസ്റ്റിംഗ് സ്ക്രൂ ടേൺ ചെയ്തിട്ട് പൈപ്പ് കട്ട് ചെയ്യേണ്ട ഫോഴ്സ് എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യും. പൈപ്പ് കട്ട് ചെയ്യാൻ ആവശ്യമായ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് ഈ അഡ്ജസ്റ്റിംഗ് സ്ക്രൂ ടേൺ ചെയ്തിട്ടാണ്. അങ്ങനെ പൈപ്പിനെ സ്ക്യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ ഒരു സ്ക്വയർ കട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ മെറ്റൽ റിമൂവൽ നടക്കുന്നില്ല, പൈപ്പിനെ സ്ക്യൂസ് ചെയ്തിട്ട് ഒരു സ്ക്വയർ കട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ പൈപ്പ് കട്ടർ എന്ന് പറയുന്നത് പൈപ്പിനെ സ്ക്വയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലംബിംഗ് ടൂളാണ്. ഇനി നെക്സ്റ്റ് മൾട്ടി വീൽ ചെയിൻ പൈപ്പ് കട്ടർ. നെക്സ്റ്റ് ടൈപ്പ് പൈപ്പ് കട്ടർ ആണ് എന്ത്, മൾട്ടി വീൽ ചെയിൻ പൈപ്പ് കട്ടർ. ഇത് ഏത് സൈസ് ഡയമീറ്ററുള്ള പൈപ്പിനെയും കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് കട്ടറാണ് എന്ത്, മൾട്ടി വീൽ ചെയിൻ പൈപ്പ് കട്ടർ എന്ന് പറയുന്നത്. അതായത് ഇതിൽ നേരത്തെ നമ്മൾ വീൽ പൈപ്പ് കട്ടറിൽ ഒരു കട്ടർ വീൽ ആണെങ്കിൽ ഇവിടെ ഒരു നമ്പർ ഓഫ് കട്ടർ വീൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഒരു നമ്പർ ഓഫ് കട്ടർ വീൽസ് പരസ്പരം ലിങ്ക് ചെയ്തിട്ട് ഓരോ ലിങ്കുകൾ ഉപയോഗിച്ചിട്ട് ലിങ്ക് ചെയ്തിട്ട് ഒരു നമ്പർ ഓഫ്
കട്ടർ വീൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും, ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ. ഇനി നമുക്ക് നമ്മുടെ കട്ട് ചെയ്യേണ്ട പൈപ്പിനനുസരിച്ചിട്ട് ഈ കട്ടർ വീൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു അഡ്ജസ്റ്റിംഗ് സ്ക്രൂ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കട്ടർ വീല് നമുക്ക് കട്ട് ചെയ്യേണ്ട പൈപ്പിൻ്റെ ഡയമീറ്ററിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഏത് ഡയമീറ്ററുള്ള പൈപ്പിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മൾട്ടി വീൽ ചെയിൻ കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതായത് ഇതിൽ എക്സ്ട്രാ കട്ടർ വീലും ലിങ്കുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സൈസ് ഡയമീറ്ററുള്ള പൈപ്പിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു മൾട്ടി വീൽ ചെയിൻ പൈപ്പ് കട്ടറിൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ട് എന്ന് പറയുന്നത് ഹാർഡൻഡ് കട്ടിംഗ് വീൽസ്. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു നമ്പർ ഓഫ് കട്ടിംഗ് വീൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും, ഹാർഡൻഡ് ആയിട്ടുള്ള നമ്പർ ഓഫ് കട്ടിംഗ് വീൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇതിനെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് ലിങ്കുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും, അഡ്ജസ്റ്റബിൾ ലിങ്കുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഈ ലിങ്കിനെയും വീലിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന സ്ക്രൂ, പിന്നെ ഇവിടെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പൈപ്പിൻ്റെ ഡയമീറ്ററിനനുസരിച്ച് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെൻഷൻ അഡ്ജസ്റ്റ്മെൻറ്റ് സ്ക്രൂ, ഒരു കട്ടർ ഹാൻഡിൽ, ഇത്രയുമാണ് എന്ത് ഈ ഒരു മൾട്ടി വീൽ ചെയിൻ പൈപ്പ് കട്ടറിൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓർത്ത് വെക്കേണ്ടത് ഏത് ഡയമീറ്ററുള്ള പൈപ്പിനെയും കട്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പൈപ്പ് കട്ടറാണ് എന്ത്, മൾട്ടി വീൽ ചെയിൻ പൈപ്പ് കട്ടർ. ഇനി നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പൈപ്പ് ബെൻഡിങ് മെഷീൻസിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ ഡിസൈഡ് റേഡിയസിലേക്ക് പൈപ്പിനെ ബെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസുകളെ പറ്റിയിട്ടാണ് നെക്സ്റ്റ് നമ്മൾ പറയുന്നത്. ഇതിൽ ഹാൻഡ് ഓപ്പറേറ്ററും ഉണ്ട്, ഹൈഡ്രോളിക്കും ഉണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ടൈപ്പ് പൈപ്പ് ബെൻഡിങ് മെഷീൻസ് ആണ് നമ്മൾ നെക്സ്റ്റ് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേത് പോർട്ടബിൾ ഹാൻഡ് ഓപ്പറേറ്റഡ് പൈപ്പ് ബെൻഡർ. ഇതൊരു ഹാൻഡ് ഓപ്പറേറ്റഡ് പൈപ്പ് ബെൻഡറാണ്. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു ട്രൈപോഡ് സ്റ്റാൻഡ് ഉണ്ടാവും, അതിലായിരിക്കും ഈ പൈപ്പ് ബെൻഡിങ് ഡിവൈസ് ഉണ്ടാവും. ഇതിൽ പൈപ്പിനെ സ്റ്റോപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പൈപ്പിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ് സ്റ്റോപ്പ് ലിവർ ഉണ്ടാവും. പിന്നെ പൈപ്പിനെ ബെൻഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹാൻഡിൽ അല്ലെങ്കിൽ ലിവർ, പിന്നെ പൈപ്പിനെ ബെൻഡ് ചെയ്യേണ്ട ഷേപ്പിലേക്ക് ഫോം ചെയ്യുന്ന ഫോമർ, ഇൻസൈഡ് ഫോർമർ. ഇത്രയാണ് ഈ ഒരു പോർട്ടബിൾ ഹാൻഡ് ഓപ്പറേറ്റ് പൈപ്പ് ബെൻഡറിൻ്റെ പാർട്ട് എന്ന് പറയുന്നത്. പോർട്ടബിൾ ഹാൻഡ് ഓപ്പറേറ്റ് പൈപ്പ് ബെൻഡറിൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ടുകൾ. അപ്പോൾ ഇത് ഒരു ഹാൻഡ് ഓപ്പറേറ്റഡ് ഡിവൈസ് ആണ്. ഇനി നെക്സ്റ്റ് ഹാൻഡ് ഓപ്പറേറ്റഡ് പൈപ്പ് ബെൻഡറാണ് ബെഞ്ച് ടൈപ്പ് ഹാൻഡ് ഓപ്പറേറ്റഡ് പൈപ്പ് ബെൻഡർ. ബെഞ്ച് ടൈപ്പ് പൈപ്പ് ബെൻഡർ നമ്മൾ നേരത്തത് ഒരു ട്രൈപോഡ് സ്റ്റാൻഡിലാണെങ്കിൽ ഇതൊരു ബെഞ്ചിൽ ഫിക്സ് ചെയ്യുന്ന ടൈപ്പ് പൈപ്പ് ബെൻഡറാണ്. ഇത് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന ഗാൽവനൈസ്ഡ് അയണിനെയും സ്റ്റീൽ പൈപ്പ്സിനെയും ഒക്കെ ബെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. GI പൈപ്പുകളെയും സ്റ്റീൽ പൈപ്പുകളൊക്കെ ബെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പാണ് എന്ത്, ബെഞ്ച് ടൈപ്പ് ഹാൻഡ് ഓപ്പറേറ്റഡ് പൈപ്പ് ബെൻഡർ. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു ഇൻസൈഡ് ഫോമർ ഉണ്ടാവും. അതായത് നമ്മുടെ ഡിസൈഡ് ഷേപ്പിലേക്ക് പൈപ്പിൻ്റെ അല്ലെങ്കിൽ ഡിസൈഡ് റേഡിയസിലേക്ക് പൈപ്പിനെ ബെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു ബെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിവർ അല്ലെങ്കിൽ ഹാൻഡിൽ, പിന്നെ പൈപ്പിനെ ലോക്ക് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോക്കിംഗ് നട്ട് ഉണ്ടാവും, ഒരു ലോക്ക് നട്ട് ഉണ്ടാവും, പൈപ്പിനെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ് ഗൈഡും ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഇൻസൈഡ് ഫോമർ നമ്മുടെ ഡിസൈഡ് റേഡിയസിലുള്ളത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, പൈപ്പിനെ ഈ ഒരു അഡ്ജസ്റ്റിംഗ് സ്ക്രൂ അല്ലെങ്കിൽ ലോക്ക് നട്ടിൻ്റെ ഇടയിൽ ഹോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസൈഡ് ഷേപ്പിലേക്ക് ഹാൻഡിൽ ഉപയോഗിച്ചിട്ട് ബെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ബെഞ്ച് ടൈപ്പ് ഹാൻഡ് ഓപ്പറേറ്റഡ് പൈപ്പ് ബെൻഡർ നമ്മൾ ഉപയോഗിക്കുന്നത് GI പൈപ്പിനെയും സ്റ്റീൽ പൈപ്പിനെയും ഒക്കെ ബെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈപ്പ് ഹാൻഡ് ഓപ്പറേറ്റഡ് ബെൻഡിങ് മെഷീൻ. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഹൈഡ്രോളിക് ബെൻഡിങ് മെഷീൻസിനെ പറ്റിയിട്ടാണ്. ഇവിടെ ഒരു ഹൈഡ്രോളിക് റാം ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, പൈപ്പിനെ ബെൻഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് GI പൈപ്പിനെയും MS പൈപ്പിനെയും ഒക്കെ സാൻഡ് ഫില്ലിംഗ് ഇല്ലാതെ ഏത് ഡയറക്ഷനിലേക്കും ബെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെൻഡിങ് മെഷീനാണ് ഹൈഡ്രോളിക് ബെൻഡിങ് മെഷീൻ എന്ന് പറയുന്നത്. പൈപ്പിൽ സാൻഡ് ഫില്ലിംഗ് ചെയ്യാതെ GI പൈപ്പിനെയും MS പൈപ്പിനെയും ഏത് ഡയറക്ഷനിലേക്കും ബെൻഡ് ചെയ്യാൻ ഏത് ബെൻഡിങ് മെഷീന് പറ്റും, ഹൈഡ്രോളിക് ബെൻഡിങ് മെഷീന് പറ്റും. ഇവിടെ ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് എന്ത്, ഹൈഡ്രോളിക് ബെൻഡിങ് മെഷീൻ. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ട് എന്ന് പറയുന്നത് ഒരു ഇന്നർ ഫോർമർ, നമ്മൾ എല്ലാ ബെൻഡിങ് മെഷീൻ്റെ കേസിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇന്നർ ഫോർമർ, ഒരു ബാക്ക് ഫോർമർ, സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ബാക്ക് ഫോർമർ. ഈ ഒരു ഫിഗറിൽ നോക്കുവാണെങ്കിൽ ഇതാണ് ഇന്നർ ഫോർമർ, ഈ ഒരു കാണിച്ചിരിക്കുന്നതാണ് ബാക്ക് ഫോർമർ. പിന്നെ ഒരു ഹൈഡ്രോളിക് റാം, പിന്നെ ഒരു പ്രഷർ റിലീഫ് വാൽവ്, ഫ്ലൂയിഡ് പ്രഷർ റിലീഫ് ചെയ്യാനുള്ള പ്രഷർ റിലീഫ് വാൽവ്, ഒരു ഓപ്പറേറ്റിംഗ് ഹാൻഡിൽ, ബ്ലീഡ് സ്ക്രൂ, ബേസ് പ്ലേറ്റ്, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബേസ് പ്ലേറ്റ്. ഇത്രയാണ് ഹൈഡ്രോളിക് ബെൻഡിങ് മെഷീൻ്റെ ഇമ്പോർട്ടൻ്റ് പാർട്ട് എന്ന് പറയുന്നത്. ഇതിനുള്ളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന
ഇന്നർ ഫോർമുല നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻ്റർചേഞ്ചബിൾ ആണ്. അത് ഇൻ്റർചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഡിഫറെൻറ്റ് ഡയമീറ്ററിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൈപ്പിനെ ബെൻഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇന്നർ ഫോർമുല എന്താണ്, ഇൻ്റർചേഞ്ചബിൾ ആണ്. അതായത് ഡിഫറെൻറ്റ് ഡയമീറ്ററുള്ള ഇന്നർ ഫോർമേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡിഫറെൻറ്റ് ഡയമീറ്ററിലേക്ക് പൈപ്പിനെ ബെൻഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഹൈഡ്രോളിക് ബെൻഡിങ് മെഷീൻ ഉപയോഗിച്ചിട്ട് നമുക്ക് 75 mm ഡയമീറ്റർ വരെ പൈപ്പിനെ എന്ത് ചെയ്യാൻ പറ്റും, ബെൻഡ് ചെയ്യാൻ പറ്റും. അപ് ടു 75 mm ഡയമീറ്റർ വരെ പൈപ്പിനെ ബെൻഡ് ചെയ്യാൻ ഏത് ബെൻഡിങ് മെഷീൻ ഉപയോഗിച്ചിട്ട് പറ്റും, ഹൈഡ്രോളിക് ബെൻഡിങ് മെഷീൻ ഉപയോഗിച്ചിട്ട് പറ്റും. അപ്പോൾ പൈപ്പ് ബെൻഡിങ് മെഷീനിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പൈപ്പ് ഡൈസിനെയും പൈപ്പ് ടാപ്പുകളെയും പറ്റിയിട്ടാണ്. അപ്പോൾ എന്താണ് പൈപ്പ് ഡൈസ് എന്ന് വെച്ചാൽ, നമുക്കറിയാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പൈപ്പ് ലെങ്ത് എന്ന് പറയുന്നത് 6 മീറ്റർ ആണ്. അപ്പോൾ പൈപ്പിനെ നമുക്ക് റിക്വയർഡ് ആയിട്ടുള്ള ലെങ്ത്തിലേക്ക് കട്ട് ചെയ്യേണ്ടി വരും, അതിനെ ത്രെഡ് ചെയ്തിട്ട് ജോയിൻ ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ പൈപ്പിൽ എക്സ്റ്റേണൽ ത്രെഡ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പൈപ്പ് ഡൈസ് എന്ന് പറയുന്നത്. പൈപ്പിൽ എക്സ്റ്റേണൽ ത്രെഡ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണെന്ത്, പൈപ്പ് ഡൈസ് എന്ന് പറയുന്നത്. പൈപ്പ് ഡൈസ് 1/4 ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെ സൈസിൽ അവൈലബിൾ ആണ്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പൈപ്പിൽ എക്സ്റ്റേണൽ ത്രെഡ് കട്ട് ചെയ്യുന്നത്. ഈ എക്സ്റ്റേണൽ ത്രെഡ്, അതായത് പൈപ്പ് ഡൈസ് ഉപയോഗിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന എക്സ്റ്റേണൽ ത്രെഡ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് പൈപ്പ് റിംഗ് ഗേജസ് യൂസ് ചെയ്തിട്ടാണ്. ഇനി നെക്സ്റ്റ് ഡൈ സ്റ്റോക്ക്. എന്താ ഡൈ സ്റ്റോക്ക് എന്ന് വെച്ചാൽ, നമ്മൾ ഡൈസ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസുകളെയാണ് നമ്മൾ ഡൈ സ്റ്റോക്ക് എന്ന് പറയുന്നത്. അതായത് പൈപ്പിൽ നമ്മൾ എക്സ്റ്റേണൽ ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൈസ് ടേൺ ചെയ്യുന്നത് ഈ ഡൈ സ്റ്റോക്കിൽ ഹോൾഡ് ചെയ്തിട്ടാണ്. ഈ ഡൈ സ്റ്റോക്കിൽ ഹോൾഡ് ചെയ്തിട്ട് ഡൈ സ്റ്റോക്ക് ടേൺ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡൈ ഉപയോഗിച്ചിട്ട് പൈപ്പിൽ എക്സ്റ്റേണൽ ത്രെഡ് കട്ട് ചെയ്യുന്നത്. ഇവിടെ ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് ഡൈ സ്റ്റോക്ക്. ഇത് അഡ്ജസ്റ്റബിൾ ആയിരിക്കും, ഡൈജിൻ്റെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റബിൾ ആയിരിക്കും എന്ത്, ഈ ഡൈ സ്റ്റോക്ക്. നമ്മൾ സാധാരണ പൈപ്പ് ത്രെഡ് കട്ട് ചെയ്യുമ്പോൾ, പൈപ്പിൽ എക്സ്റ്റേണൽ ത്രെഡ് കട്ട് ചെയ്യുമ്പോൾ പ്രിഫർ ചെയ്യുന്നത് റാച്ചറ്റ് ടൈപ്പ് ഡൈ സ്റ്റോക്കാണ്. കാരണം ഈ പൈപ്പിൻ്റെ ഒരു സൈഡിൽ നിന്നുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഡൈ സ്റ്റോക്കാണിത്. അതായത് ഓപ്പറേറ്ററിന് അയാളുടെ ബോഡി വെയിറ്റ് ഉപയോഗിച്ചിട്ട് പൈപ്പിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അല്ലെങ്കിൽ ടേൺ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് റാച്ചറ്റ് ടൈപ്പ് ഡൈ സ്റ്റോക്കാണ് പൈപ്പ് ത്രെഡിങ്ങിൽ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ഡൈ സെറ്റ്. അതായത് നമ്മൾ ഈ എക്സ്റ്റേണൽ ത്രെഡ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡൈസിൽ ഒരു സെറ്റ് ഓഫ് ഡൈസ് ഉണ്ടാവും. അതായത് ഓരോ ടൈപ്പ് ഡൈയിലും അതിൻ്റെ ടൈപ്പ് ഓഫ് ത്രെഡും റേഞ്ച് ഓഫ് പൈപ്പും, ഡൈ ഉണ്ടാക്കുന്ന ത്രെഡിൻ്റെ ടൈപ്പും ആ യൂസ് ചെയ്യാൻ പറ്റുന്ന പൈപ്പിൻ്റെ സൈസും എന്തായിരിക്കും, ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഈ ഓരോ ഡൈസിനും ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ഉണ്ടാവും. ഈ ഒരു ഫിഗറിൽ കാണിച്ചതുപോലെ 1, 2, 3, 4 അങ്ങനെ 4 വരെയുള്ള 1 മുതൽ 4 വരെയുള്ള ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ഉണ്ടാവും. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൈസിനെ സെലക്ട് ചെയ്യാൻ പറ്റും. ഓരോ ടൈപ്പ് ഡൈസിലും എന്തുണ്ടാവും, ക്ലിയർ ആയിട്ട് അതിൻ്റെ ത്രെഡിൻ്റെ ടൈപ്പും പൈപ്പിൻ്റെ റേഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ ഈ ഡൈ സെറ്റ് നമുക്ക് ഡിഫറെൻറ്റ് സൈസിൽ അവൈലബിൾ ആണ്. നമ്മൾ ഫോം ചെയ്യേണ്ട ത്രെഡിനനുസരിച്ചിട്ട് ഡിഫറെൻറ്റ് സൈസിൽ അവൈലബിൾ ആണെന്ത്, ഈ ഡൈ സെറ്റ്. ഈ ഒരു സെറ്റ് ഓഫ് ഡൈസ് എപ്പോഴും യൂസ് ചെയ്യുന്നതും സ്റ്റോർ ചെയ്യുന്നതും ഒന്നിച്ചായിരിക്കും. ഇനി നെക്സ്റ്റ് പൈപ്പ് ടാപ്പ്. പൈപ്പ് ടാപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പൈപ്പ് ഡൈസ് എന്തായിരുന്നു, എക്സ്റ്റേണൽ ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ്. അങ്ങനെയാണെങ്കിൽ പൈപ്പ് ടാപ്പ് എന്ന് പറയുന്നത് ഇന്റേണൽ ത്രെഡ്, പൈപ്പിൽ ഇന്റേണൽ ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് ടൂളാണിത് പൈപ്പ് ടാപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് പൈപ്പ് ടാപ്പ്. ഇത് നമ്മൾ ടാപ്പ് റഞ്ചിൽ ഹോൾഡ് ചെയ്തിട്ട് ടേൺ ചെയ്തിട്ടാണ് പൈപ്പിൽ എന്ത് ചെയ്യുന്നത്, ഇന്റേണൽ ത്രെഡ് ഫോം ചെയ്യുന്നത്. ഈ ഇന്റേണൽ ത്രെഡ്, പൈപ്പിൽ ഫോം ചെയ്യുന്ന ഇന്റേണൽ ത്രെഡിന്റെ സൈസ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് പൈപ്പ് പ്ലഗ് ത്രെഡ് ഗേജ് ഉപയോഗിച്ചിട്ടാണ്. പൈപ്പ് പ്ലഗ് ത്രെഡ് ഗേജ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇന്റേണൽ ത്രെഡ് ചെക്ക് ചെയ്യുന്നത്. നമ്മൾ എക്സ്റ്റേണൽ ത്രെഡിന്റെ കേസിലാണെങ്കിൽ പൈപ്പ് റിംഗ് ഗേജ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഇവിടെ പൈപ്പ് പ്ലഗ് ത്രെഡ് ഗേജ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്റേണൽ ത്രെഡ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പാർട്ടിൽ ഇത്രയും ടൈപ്പ് പ്ലംബിംഗ് ടൂൾസാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത്രയും ടൈപ്പ് പ്ലംബിംഗ് ടൂൾസുകളെ പറ്റിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. താങ്ക് യു.